ചേട്ടത്തി പറഞ്ഞത് കേട്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞോട്ടെ. നിങ്ങളുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെടാന്നൊരു തോന്നല് വേണ്ട കേട്ടോ. ഈ മക്കൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാ നമ്മള് കാരണവന്മാരുടെ എന്തെങ്കിലും ചില്ലറ ഉണ്ടെങ്കിൽ ആ പിള്ളേർക്ക് കൊടുക്കുന്നതല്ലേ നല്ലത്. എന്റെ മക്കൾക്ക് ഞാൻ അങ്ങനെ സ്വത്തൊന്നും വീഴ്ച കൊടുത്താൽ അവരങ്ങ് നന്നാവൊന്നും വേണ്ട. എനിക്കൊന്നും ഒരു ആവശ്യമില്ല. ഇനി ഞാൻ ചത്ത് വെണ്ണീറായിട്ട് അവരെന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ, അതിനിപ്പോ എനിക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ചേട്ടത്തി ഈ എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ആ വഴി ഒന്ന് കിട്ടിക്കഴിഞ്ഞിരുന്നെങ്കിൽ. വഴി തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനോ, അത് അവിടുന്ന് എടുക്കാൻ പറ്റൂല എന്റെ രാധ. പിന്നെ രാധയ്ക്ക് വേണമെങ്കിൽ കാർ ഇവിടെ ഇവിടെ റോട്ടിലിടാലോ. പുതിയൊരു വണ്ടി മേടിച്ചിട്ടേ റോട്ടിലിടേണ്ട ഗതികേടെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. റോഡിന്റെ സൈഡിലോട്ട് ഇതിങ്ങനെ ഒതുക്കിയിട്ടേനാ ആ വണ്ടി അവിടെ കിടന്നോളൂ. എന്റെ ചേട്ടത്തി എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ആ വഴി ഒന്ന് തായോ. അത്രയ്ക്ക് നിർബന്ധമാണ്. എന്നിട്ട് 4 അടി ഞങ്ങളുടെ പറമ്പിൽ നിന്ന് വേണമെന്ന് തന്നെ കൂട്ടിക്കോ. ഇനിയിപ്പോ ഞാൻ എന്റെ മരണ ശേഷമൊക്കെ എന്റെ മക്കൾക്ക് ഞാൻ എന്തായാലും കൊടുക്കും. അപ്പൊ അവരുടെ എഴുതി മേടിച്ചു. അല്ലാതെ ഇപ്പോ എന്റെ അടുത്ത് ഈ ഒരു കേസ് പറഞ്ഞു വന്നിട്ടൊന്നും ഒരു കാര്യം. അമ്മ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാ ചേട്ടത്തി സമ്മതിക്കുമെന്നും പറഞ്ഞ മോള് വിട്ടെ. അവളോട് ഞാൻ ഇനി എന്താ പറയുന്നേ? ഇപ്പൊ ആകെ സങ്കടാവൂലോ. നല്ല മഴക്കോളുണ്ടെന്ന് തോന്നുന്നു. അതെ ഇപ്പൊ പതുക്കെ അങ്ങ് നടന്നു കഴിഞ്ഞാ വീട്ടിലെത്താൻ കേട്ടോ. വേറെ ഒന്നും ഇല്ലല്ലോ പറയാന്. ശരി ചേട്ടത്തി, തീരുമാനത്തിൽ ഇതിൽ മാറ്റം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എന്നാ അങ്ങനെ ആവട്ടെ. ചെടിയൊക്കെ നനയ്ക്കട്ടെ. മഴയ്ക്ക് മുമ്പേ ചെടിയൊക്കെ ഒന്ന് നനയ്ക്കണം. അങ്ങനെ മഴ പെയ്തെന്റെ ചെടി നനയണ്ട, ഞാൻ നനഞ്ഞാ മതി. പിന്നെ മറിയാമ്മ ഇപ്പൊ സ്ഥലം കൊടുത്ത് അവളുടെ മോള് കാറ് മേടിച്ചു തന്നെ. അയ്യോ എന്ത് സാധനം, ദൈവമേ, പാമ്പ് അയ്യോ ആരെയും ഓടി വരണേ. രാധേ രാധേ ഒന്ന് ഓടി വാടി, എന്റെ കാലയില് പാമ്പ് പിടിച്ചടി. ചേട്ടത്തി എന്നാ പറ്റി? പാമ്പ് പിടിച്ചടി. എന്റെ ദൈവമേ, എനിക്ക് തലറങ്ങുന്ന പോലെ തോന്നുവാണ്. എന്നാ പറ്റിയാനേ? അയ്യോ ആരെങ്കിലും ഓടി വരണേ. അയ്യോ ദേ പോന്ന് പാമ്പ്, ദേ പോന്ന്. തലറങ്ങുന്ന പോലെ തോന്നാടി. രാധേ ഒന്ന് വാടി.